ഹായ് വ്യൂവേഴ്സ്, എല്ലാവർക്കും കിച്ചൺ ഈറ്റ്സിലേക്ക് സ്വാഗതം. ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത് ഫിഷ് മസാലയാണ്. വളരെ ഈസി ആയിട്ട് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ അതെങ്ങനെ റെഡിയാക്കി എടുക്കാമെന്ന് നോക്കാം. ആദ്യം തന്നെ മീനൊന്ന് ചെറുതായിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഒരു പാത്രത്തിലേക്ക് കുറച്ച് ഓയിലൊഴിച്ച് കൊടുക്കാം. ഇത് ഉപ്പും മഞ്ഞളും പുരട്ടി വെച്ച മീൻ കഷ്ണമാണ്. അപ്പോൾ അത് ലൈറ്റായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒത്തിരി മുരിഞ്ഞൊന്നും പോകണ്ട, ചെറുതായിട്ടൊന്ന് ഫ്രൈ ആയാൽ മതി. അപ്പോൾ രണ്ട് സൈഡും ഒന്ന് ചെറുതായിട്ട് മൂപ്പിച്ചെടുക്കാം. ഇപ്പോൾ രണ്ട് സൈഡും മുരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇതിനെ ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി മസാല റെഡിയാക്കി എടുക്കാനായിട്ട് ആവശ്യത്തിന് ഓയിലൊഴിച്ച് കൊടുക്കുക. പിന്നെ കടുകിട്ട് കൊടുക്കുക. കടുക് പൊട്ടിയതിന് ശേഷം വെളുത്തുള്ളിയും ഇഞ്ചിയും ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ ഉലുവ പൊടിച്ചത് ചേർത്ത് കൊടുക്കുക. ഇനി അത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി മൂത്ത് വന്നതിന് ശേഷം ഇതിലേക്ക് ഒരു വലിയ സവാള കട്ട് ചെയ്ത് വെച്ചതാണ്, വളരെ ചെറുതായിട്ടാണ് അരിഞ്ഞിരിക്കുന്നത്. അതിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കുക. നല്ലപോലെ ഗോൾഡൻ ബ്രൗൺ കളറാകണം അതുവരെ നന്നായിട്ട് വഴറ്റി കൊടുക്കുക. ഇതിലേക്കൊരു നാല് പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി മസാല എന്ന് ചെറുതായിട്ട് മൂപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് സൈഡിലേക്ക് മാറ്റി വെച്ചത്. ഒരല്പം ഓയിലൊഴിച്ച് കൊടുക്കാം. എന്നിട്ട് അര ടീസ്പൂൺ മഞ്ഞപ്പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആദ്യം തന്നെ മഞ്ഞപ്പൊടിയുടെ പച്ചമണം ഒന്ന് മാറട്ടെ. എന്നിട്ട് ബാക്കി പൊടികളും ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് രണ്ടര ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുക. ഇതിൻ്റെ കൂടെ മുക്കാൽ ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഫ്ലെയിം നന്നായിട്ട് കുറച്ച് വയ്ക്കണം. എന്നിട്ട് നന്നായിട്ടൊന്ന് പച്ചമണം മാറുന്ന വരെ ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ പെരിഞ്ജീരകം പൊടിച്ചതും ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ മസാലയുടെ എല്ലാം പച്ചമണം നന്നായിട്ട് മാറിയിട്ടുണ്ട്. ഇതിലേക്ക് ഒരു വലിയ തക്കാളിക്ക് കട്ട് ചെയ്ത് വെച്ചത് ചേർത്ത് കൊടുക്കാം. അത് നന്നായിട്ടൊന്ന് ഇളക്കി മൂടി വെച്ച് തക്കാളി ഒന്ന് സോഫ്റ്റായി കിട്ടുന്നത് വരെ, നന്നായിട്ട് വെന്ത് കിട്ടണം അതുവരെ ഒന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. തക്കാളി ഇപ്പം നല്ല മഷി പോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇനി ഇതൊന്ന് നന്നായിട്ട് തിളച്ച് വരട്ടെ. ഇനി ഇത് അടച്ച് വെച്ച് 2 മിനിറ്റ് നേരം ഒന്നുകൂടി ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. അതിനുശേഷം വറുത്ത് വെച്ചിരിക്കുന്ന മീൻ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് 2 മിനിറ്റ് നേരം ഒന്നുകൂടി ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോഴേ ആ മീനിലേക്ക് നമ്മുടെ മസാലയെല്ലാം പിടിച്ചിട്ടുള്ളൂ. അപ്പോൾ മസാലയെല്ലാം നന്നായിട്ട് പിടിച്ച് ഗ്രേവി നല്ല തിക്കായിട്ട് വന്നിട്ടുണ്ട്. ഞാനിതിലേക്ക് ഒരു അര ഗ്ലാസ് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. രണ്ടാം പാൽ ആദ്യം ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് തിളച്ചതിന് ശേഷം ഇതിലേക്ക് കട്ടിയുള്ള ഒന്നാം പാൽ അര ഗ്ലാസ് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് ഒന്ന് ചൂടാവുകയേ ചെയ്യാവുള്ളൂ. ചൂടായതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യുക. കുറച്ച് കറിവേപ്പിലയും മല്ലിയിലയും ഇട്ട് കൊടുക്കാം. അപ്പം ചൂട് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെയും ഒക്കെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു.